തിരുവനന്തപുരത്തെ വഴുതക്കാടുള്ള വെജിറ്റേറിയൻ ഹോട്ടലിൽ ചായയും കുടിച്ച് മണിക്കൂറുകളോളം ഒറ്റയ്ക്കിരിക്കുന്ന ബിച്ചു തിരുമല നഗരത്തിന്റെ ഒരു കാഴ്ചയാണത് നഗരത്തിന്റെ രസകരമായ കാഴ്ച മുടിയൊക്കെ വളർത്തിയിട്ട് തികച്ചും കവിയുടേതായ രൂപഭാവത്തിൽ ഇരിക്കുന്ന ബിച്ചു തിരുമല ബിച്ചു തിരുമലയ്ക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട് ഓരോ പാട്ടിനു പിന്നിലും ഓരോ കഥകൾ ബിച്ചു തിരുമല പറയും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഗാനമാണ് തേനും വയമ്പും എന്ന ചിത്രത്തിലെ ഒറ്റ കമ്പി നാഥം മാത്രം മൂളും വീണാഗാനം ഞാൻ എന്ന ഗാനം ഈ ഗാനത്തിലൂടെ അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചു ഈ ഗാനം പറഞ്ഞ കഥ ചോദിച്ചപ്പോൾ അദ്ദേഹം ഞാൻ പ്രതീക്ഷിച്ചത് ഒരു പ്രണയമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകും ആ പ്രണയത്തിന്റെ നൈരാശ്യത്തിൽ നിന്നായിരിക്കും ഇങ്ങനെയുള്ള ഒരു വിരഹ വരികൾ വന്നു വീഴുന്നത് എന്നാണ് പക്ഷേ അദ്ദേഹം പറഞ്ഞത് മറ്റൊരു കഥയാണ് തേനും വയമ്പിലെ ഗാനം എഴുതാൻ വേണ്ടി തിരുവനന്തപുരത്ത് സയൻസ് കോളേജ് അവിടെയായിരുന്നു രവീന്ദ്രനും ബിച്ചു തിരുമലയും മുറിയെടുത്ത് താമസിച്ചിരുന്നത് അർദ്ധരാത്രി അർദ്ധരാത്രിയായപ്പോൾ കൊതുകുകൾ കൂട്ടമായെത്തി ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല കൊതുകിൻ്റെ മൂളൽ കേട്ട് ബിച്ചു ഉറങ്ങാതിരുന്നു കൊതുകിൻ്റെ മൂളലാണ് ഒറ്റക്കമ്പി നാദമായി മാറിയത് പിന്നീട് അങ്ങ് പാട്ടൊഴുകി ആദ്യം ഒരു തടസ്സമൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെ ഈ പാട്ട് വരുമെന്ന് ഉള്ളത് കാരണം നസീർ പാടുന്ന പാട്ടാണ് നസീർ അവതരിപ്പിക്കുന്ന പാട്ടാണ് അത് സിനിമയുടെ പ്രധാനപ്പെട്ട മുഹൂർത്തമാണ് പാട്ട് നന്നായിരിക്കണം എന്നുള്ളത് ഉറപ്പാണ് അങ്ങനെ കൊതുകിൻ്റെ മൂളൽ ബിച്ചുവിനെ സമ്മാനിച്ച ഗാനമാണ് ഒറ്റക്കമ്പി നാദം ആ ഗാനത്തിൻ്റെ വരികൾ പിന്നീട് വല്ലാത്തൊരു തലത്തിലേക്ക് പോകുന്നു ഒറ്റക്കമ്പി നാദം മാത്രം മൂളും വീണാഗാനം ഞാൻ ഏകഭാവം ഏതോ താളം മൂകരാഗ ഗാനാലാപം ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റ നാദം മാത്രം മൂളുന്ന നായകൻ കാരണം അയാളുടെ ഭാര്യ മരിച്ചുപോയി അതുകൊണ്ട് തന്നെ അയാൾ ഒറ്റ കമ്പി നാദമാണ് ഏകഭാവമാണ് അയാൾക്കുള്ളത് വിരഹത്തിന്റെ ഭാവം അയാൾക്ക് താളമേതെന്നറിയില്ല ഗാനാലാപം മൂകര മൂകമായി അയാൾ ഗാനമാലപിക്കുന്നു അത് അത് ആ ഗാനം അയാൾ ആലപിക്കുന്ന ഗാനം ധ്വനി ധ്വനിമണികളിലും സ്വരജതിയിലും വരിശകളിലും വന്നു വീഴുന്നു നിൻവിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ അടുത്ത സ്റ്റാൻസയാണ് നിൻവിരൽ തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ നിന്റെ ഇഷ്ട ഗാനമെന്ന പേരിലൊന്നറിഞ്ഞിടാൻ എന്നും ഉള്ളിലെ ദാഹമെങ്കിലും നിന്റെ വിരൽത്തുമ്പിലെ അയാളുടെ നഷ്ടപ്പെട്ട ഭാര്യയുടെ വിരൾത്തുമ്പിലെ വിനോദമായി വിളഞ്ഞിടാൻ നിന്റെ ഇഷ്ടഗാനം എന്ന പേരിൽ പേരിലൊന്ന് അറിഞ്ഞിടാൻ നിനക്കുള്ള ഇഷ്ടഗാനം നിന്റെ ഇഷ്ടഗാനമാണ് ഞാൻ എന്ന പേര് മാത്രം എനിക്ക് മതി എന്നും ഉള്ളിലെ ദാഹമെങ്കിലും ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ നിന്നിളം മാറിലെ വികാരമായി അലിഞ്ഞിടാൻ നിന്റെ ഇളം മാറിലെ വികാരമായി എലിയാൻ അയാൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നു നിന്മടിയിൽ ഈണമായി ഉറങ്ങിയിടാൻ അവളുടെ മടിയിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നു എൻ്റെ നെഞ്ചിലെ മോഹമെങ്കിലും അങ്ങനെയൊക്കെ മോഹങ്ങളുണ്ട് പക്ഷെ അവളെ കാലം കൂട്ടിക്കൊണ്ടുപോയി വിഭാര്യനായ നസീറാണ് ഈ ഗാനം അവതരിപ്പിക്കുന്നത് വിഭാര്യനായ ഒരു യുവാവിൻ്റെ ആ യുവാവിന് ഭാര്യയോടുള്ള അസുലഭമായ സ്നേഹം അനുപമമായ സ്നേഹം ഈ ഗാനത്തിലുണ്ട് ഈ ഗാനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഗാനം നിങ്ങളൊന്ന് നോക്കണം ഊട്ടിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഗാനം വന്ന് വീഴുന്നത് ഊട്ടിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഗാനം നസീർ ഇങ്ങനെ അവതരിപ്പിക്കുന്നത് പാടിപ്പാടി നടക്കുന്നത് നമ്മൾ ഊട്ടിയുടെ സൗന്ദര്യം കാണില്ല പ്രേം നസീറിന്റെ സൗന്ദര്യം മാത്രമേ കാണൂ പ്രേം നസീറിന്റെ സൗന്ദര്യം ഊട്ടിയുടെ സൗന്ദര്യത്തെ മറച്ചു കളയുന്ന വിസ്മയമായ ദൃശ്യം ഈ ഗാനത്തിൽ കാണാം എന്തായാലും കൊതുകുകൾ ബിച്ചു തിരുമലയ്ക്ക് കൊടുത്ത പാട്ടാണ് ഒറ്റ കമ്പിനാഥം ബിച്ചു തിരുമല ഇങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഒരുപാട് ഗാനം പിറന്ന കഥകൾ എവിടെയോ കളഞ്ഞുപോയ കൗമാരം ശക്തി എന്ന ചിത്രത്തിലെ എവിടെയോ കളഞ്ഞുപോയ കൗമാരം ഇത്തരം ഗാനങ്ങൾ ഇത്തരം സൂപ്പർ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പിറന്ന കഥകൾ പറഞ്ഞിട്ടുണ്ട് ഒരായിരം കഥകൾ പറഞ്ഞുകൊണ്ട് ബിച്ചു തിരുമല തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു ഇന്ന് ബിച്ചു തിരുമല യാത്രയായിരിക്കുന്നു ബിച്ചു തിരുമലയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒറ്റക്കമ്പി എന്ന ഗാനം കൊണ്ട് ഞങ്ങൾ പ്രണാമം അർപ്പിച്ചിരിക്കുന്നു